Good morning, students. Today we are discussing about administrating the empire, the Mauryas. Samrajya Bharanam, Mauryan Bharana Sampradayam. അതായത് മൗര്യന്മാരുടെ ഭരണ സമ്പ്രദായത്തിൻ്റെ സവിശേഷതകളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. മൗര്യന്മാർ എന്ന് പറയുന്നത് വളരെ വിപുലമായ ഭരണ സമ്പ്രദായം ആവിഷ്കരിച്ചവരായിരുന്നു. മൗര്യൻ സാമ്രാജ്യം വളരെ വിസ്തൃതവും അതുപോലെ വലുതുമായിരുന്നു. ഇവരുടെ ഏരിയ എന്ന് പറയുന്നത് പർവ്വത പ്രദേശങ്ങൾ, മരുഭൂമികൾ, സമതലങ്ങൾ, അതിർത്തി പ്രദേശങ്ങൾ, തീരപ്രദേശങ്ങൾ എന്നിങ്ങനെ തികച്ചും വൈവിധ്യമാർന്ന പ്രദേശങ്ങൾ ഉൾപ്പെട്ട ഭൂപ്രദേശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് മൗര്യൻ സാമ്രാജ്യത്തിന് പ്രധാനമായിട്ടും 5 രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉണ്ടായതായിട്ട് കണക്കാക്കുന്നു. തലസ്ഥാനമായിട്ട് പാടലിപുത്രയാണ് അവർ സെലക്ട് ചെയ്തിരുന്നത്. പ്രവിശ്യ കേന്ദ്രങ്ങളായ തോശാലി, തക്ഷശില, ഉജ്ജയിനി, സുവർണഗിരി എന്നിവയായിരുന്നു ഇവ. ഇവയൊക്കെ അശോകൻ്റെ ശിലാശാസനങ്ങളിൽ അല്ലെങ്കിൽ ഇൻസ്ക്രിപ്ഷൻസിൽ പരാമർശിക്കുന്നതാണ്. തലസ്ഥാന നഗരമായ പാടലിപുത്രം ചക്രവർത്തിമാരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിന് കീഴിലായിരുന്നു. പിന്നെ മൗര്യൻ ഭരണ സമ്പ്രദായത്തിൻ്റെ പ്രത്യേകതകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ് തലസ്ഥാന നഗരമായ പാടലിപുത്രം ചക്രവർത്തിമാരുടെ നേരിട്ടുള്ള ഭരണത്തിൻ്റെ അല്ലെങ്കിൽ നിയന്ത്രണത്തിന് കീഴിലായിരുന്നു. ഇതുകൂടാതെ രാജാവായിരുന്നു രാജ്യത്തിൻ്റെയും ഭരണ സംവിധാനത്തിൻ്റെയും പരമാധികാരി. പിന്നെ രാജാവിൻ്റെ പവർ എന്ന് പറയുന്നത് കാര്യനിർവഹണത്തിൻ്റെയും സൈന്യത്തിൻ്റെയും നിയമവ്യവസ്ഥയുടെയും അധികാരം രാജാവ് തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. അപ്പോൾ രാജാവിന് പവർഫുള്ളായിട്ടുള്ള ഒരു റോള് തന്നെ മൗര്യൻ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. രാജാവിനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഉപദേശക സമിതി ഉണ്ടായിരുന്നു. അതിനെ മന്ത്രിപരിഷത്ത് എന്നാണ് വിളിച്ചിരുന്നത്. ഭരണ നടത്തിപ്പിനായി മൗര്യന്മാർ വളരെ വിശാലമായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തെ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ വിങ്ങിനെ തന്നെ രൂപീകരിച്ചിരുന്നു. പിന്നെ മികച്ച ചാര സമ്പ്രദായം, സ്പൈ സിസ്റ്റം മൗര്യൻ സമ്പ്രദായത്തിൻ്റെ അല്ലെങ്കിൽ മൗര്യൻ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷതയായിരുന്നു. സാമ്രാജ്യത്തിലെ എല്ലാ പ്രധാന സംഭവങ്ങളും ഈ ചാരവൃത്തിക്ക് ഏർപ്പെടുത്തിയ ഉദ്യോഗസ്ഥരെ രാജാവിനെ കൃത്യമായിട്ട് അറിയിച്ചിരുന്നു. മൗര്യൻ ഭരണ സമ്പ്രദായത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് വിവിധ ഘടകങ്ങളായിട്ട് ഭരണത്തെ തരംതിരിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സവിശേഷതയായിരുന്നു പ്രവിശ്യാ ഭരണവും പ്രാദേശിക ഭരണവും. അപ്പോൾ എന്താണ് ഈ പ്രവിശ്യാ ഭരണമെന്നും പ്രാദേശിക ഭരണവും എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് സാമ്രാജ്യത്തെ 4 പ്രവിശ്യകളായി തരംതിരിച്ചിരുന്നു. ഓരോ പ്രവിശ്യയും ഒരു ഗവർണറുടെയോ അല്ലെങ്കിൽ വൈസ്രോയിയുടെയോ കീഴിലായിരുന്നു നൽകിയിരുന്നത്. മിക്കപ്പോഴും രാജകുമാരനാണ് വൈസ്രോയിയായിട്ട് പ്രവർത്തിച്ചിരുന്നത്. പിന്നെ ഈ പ്രവിശ്യകൾ എന്ന് പറയുന്നത് ജില്ലകളായി തരംതിരിക്കപ്പെട്ടിരുന്നു. ഈ പ്രവിശ്യകൾ എന്ന് ആ കാലഘട്ടത്തിൽ അറിയുന്നത് ജില്ലകളായിരുന്നു. ഇന്നത്തെ നമ്മൾ ജില്ല പോലെ ഉപമിക്കാം. ജില്ലയുടെ തലവൻ സ്ഥാനിക എന്ന് അറിയപ്പെട്ടു. ജില്ലയുടെ തലവൻ നമ്മുടെ കലക്ടർ ഉള്ളതുപോലെ അന്ന് കാലത്ത് അറിയപ്പെട്ടിരുന്നത് സ്ഥാനിക എന്ന പേരിലായിരുന്നു. പിന്നീട് ഭരണ സമ്പ്രദായത്തിലെ ഏറ്റവും ചെറിയ ഘടകം എന്ന് പറയുന്നത് ഗ്രാമങ്ങളായിരുന്നു. ഗ്രാമത്തിൻ്റെ തലവന് ഗ്രാമിക എന്ന പേരിലും അറിയപ്പെട്ടു. പിന്നെ ഭരണ സൗകര്യത്തിന് വേണ്ടിയിട്ട് 30 മെമ്പേഴ്സുള്ള ഒരു കൗൺസിലാണ് തലസ്ഥാന നഗരിയായ പാടലിപുത്രയുടെ മേൽനോട്ടം വഹിച്ചത്. ഇതിന് തന്നെ വീണ്ടും 5 അംഗങ്ങൾ വീതമുള്ള 6 സമിതികളായിട്ട് അല്ലെങ്കിൽ കൗൺസിലായിട്ട് തരംതിരിച്ചു. ഈ കൗൺസിലിലെ ഓരോ ഓഫീസേഴ്സിനും പ്രത്യേക തരത്തിലുള്ള ഡ്യൂട്ടിയാണ് നൽകിയിരുന്നത്. അപ്പം എന്തൊക്കെയായിരുന്നു ഈ പ്രവിശ്യാ ഭരണത്തിലെ ഓഫീസേഴ്സിൻ്റെ ഡ്യൂട്ടി എന്നുള്ളതാണ് അടുത്തത് പറയാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞു 5 മെമ്പേഴ്സുള്ള 6 ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ 6 ഓഫീസൽ വിങ്ങായിട്ട് രൂപീകരിച്ചു. അപ്പോൾ ഒന്നാമത്തെ ഓഫീസിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓഫീസേഴ്സിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അവരറിയപ്പെട്ടിരുന്നത് ഒന്നാം സമിതി എന്നാണ്. ഒന്നാം സമിതിയെ അറിയപ്പെട്ടിരുന്നത് പൊതു ശുചിത്വ നിലവാരം പരിശോധിക്കുക എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ സമിതി വിദേശികളെ ശ്രദ്ധിച്ച് പോന്നു. വിദേശികൾ ആരൊക്കെ വരുന്നു, അവരെന്താവശ്യങ്ങൾക്ക് വരുന്നു എന്നൊക്കെ രേഖപ്പെടുത്തുന്ന ഡ്യൂട്ടി. മൂന്നാമത്തെ സമിതി ജനന മരണ കണക്കുകൾ രേഖപ്പെടുത്തി. ജനന മരണ രജിസ്ട്രേഷൻ മൗര്യൻ ഭരണ സമ്പ്രദായത്തിൽ കാണപ്പെട്ടിരുന്നു. നാലാമത്തെ സമിതി അളവ് തൂക്കങ്ങൾ നിയന്ത്രിച്ചു. വളരെ കൃത്യമായിട്ട് അളവ് തൂക്കങ്ങൾ
സ്ഥലങ്ങളിൽ സാധനങ്ങൾ കൊടുക്കാൻ ഉദ്യോഗസ്ഥരെ അപ്പോയിൻമെൻ്റ് ചെയ്തു. അഞ്ചാം സമിതി എന്ന് പറയുന്നത് ഉൽപ്പാദിക്കപ്പെട്ട സാധനങ്ങൾ പരിശോധിച്ചു. അവിടെ തന്നെ മൗര്യൻ സാമ്രാജ്യത്തിനകത്ത് നിർമ്മിക്കപ്പെട്ട വസ്തു എത്രത്തോളം ക്വാളിറ്റിയാണ് എന്നുള്ളത് പരിശോധിച്ചു വന്നു. ആറാമത്തെ സമിതി ടാക്സ് കളക്ട് ചെയ്തു. ഇതാണ് ഈ പ്രവിശ്യ ഭരണത്തിൻ്റെ പ്രത്യേകത. നെക്സ്റ്റ് ആർമി സിസ്റ്റം അഥവാ സൈനിക സംവിധാനം. മൗര്യൻ ഭരണകൂടത്തിൻ്റെ മികച്ച സംവിധാനമായിരുന്നു സൈനിക സമ്പ്രദായത്തിൽ വരുത്തിയ ഡിവിഷൻ. അതായത് കരസേന, അശ്വസേന, ഗജസേന, അതുപോലെ തേര്, നാവികസേന, ഗതാഗതം എന്നിങ്ങനെ വിവിധ കാറ്റഗറിയായി തിരിച്ചിരിക്കുന്നു എന്ന് ഗ്രീക്ക് സോഴ്സസുകളിൽ പറയുന്നുണ്ട്. അപ്പോൾ മൗര്യൻ സൈന്യത്തിലെ 60,000-ത്തിലേറെ കാലാൾ പടയാളികളും 30,000-ത്തിലേറെ കുതിരകളും 9,000 ആനകളും ഉണ്ടായിരുന്നു എന്നുള്ളതും കാണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് വിവിധ കാറ്റഗറിയിൽപ്പെട്ട യുദ്ധത്തിന് സജ്ജമായിട്ടുള്ള സൈനിക സിസ്റ്റം അറേഞ്ച് ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സൈനിക പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് 6 ഉപസമിതികളുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കി. നേരത്തെ നമ്മൾ പറഞ്ഞത് 5 മെമ്പേഴ്സുള്ള 30 അംഗങ്ങളിലെ ഉള്ള 5 മെമ്പേഴ്സുള്ള കൗൺസിൽ അല്ലെങ്കിൽ കമ്മിറ്റിയാണ്. ഇവിടെ സൈന്യത്തിലേക്ക് വരുമ്പോൾ 6 ഉപസമിതി എന്നാണ് അതിനെ പറയുക. അപ്പോൾ ഒരു കമ്മിറ്റി, 6 ഉപസമിതിയുള്ള കമ്മിറ്റി ഉണ്ടായിരുന്നു എന്ന് മെഗസ്തനീസിൻ്റെ ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആദ്യത്തെ ഉപസമിതിയുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നാവികസേനയുടെ പ്രവർത്തനങ്ങൾ നോക്കി നടത്തുക. രണ്ടാമത്തെ ഉപസമിതി എന്ന് പറയുന്നത് ഗതാഗതത്തിൻ്റെയും ഭക്ഷണ സാമഗ്രികളുടെയും മേൽനോട്ടം വഹിച്ചു. മൂന്നാമത്തെ ഉപസമിതി കലാൾപ്പടയുടെ ചുമതല നിർവഹിച്ചു. കലാൾപ്പട എന്ന് പറഞ്ഞാൽ വാഹനങ്ങളില്ലാതെ നടന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്ന ഭടന്മാർ. നാലാം ഉപസമിതി അശ്വസേനയെ നിയന്ത്രിച്ചു, അല്ലെങ്കിൽ കുതിരപ്പടയാളികളെ നിയന്ത്രിച്ചു. അഞ്ചാമത്തെ ഉപസമിതി തേരുകളുടെ ചുമതല, അതായത് കുതിരവണ്ടി വഹിക്കുന്ന, തേരോടിക്കുന്ന ആളുകളുടെ മെയിൻ്റനൻസ് വർക്കാണ് ഇവർ ചെയ്തത്. ആറാമത്തത് എന്ന് പറയുന്നത് ആനകളുടെ പരിപാലനവും നിയന്ത്രണവും നിയന്ത്രിച്ചു പോന്നു. നെക്സ്റ്റ് ജുഡീഷ്യൽ സിസ്റ്റം അഥവാ നീതിന്യായ ഭരണം. അപ്പോൾ മൗര്യന്മാരുടെ ഒരു സവിശേഷതയായിരുന്നു നീതിന്യായ വ്യവസ്ഥ നിലനിർത്തിയിരുന്നു എന്നുള്ളത്. നീതിന്യായ വിഷയങ്ങളിൽ പരമാധികാരി ആ കാലഘട്ടത്തിൽ രാജാവ് തന്നെയായിരുന്നു. രാജാവ് തന്നെയായിരുന്നു പരമോന്നത കോടതി എന്ന് പറഞ്ഞാൽ സിവിൽ ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യാൻ രാജാവ് രാജ്യത്തുടനീളം ഔദ്യോഗിക കോടതികൾ സ്ഥാപിച്ചു. ഇത് കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ശിക്ഷയും ഡിഫറൻ്റായിരുന്നു. അപ്പോൾ ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് പിഴയും ശിക്ഷയും ഒക്കെ നൽകിയിരുന്നു. അതുപോലെ ഗുരുതരമായ കുറ്റങ്ങൾക്ക് വധശിക്ഷ വരെ നൽകി പോന്നു. നെക്സ്റ്റ് ടാക്സ് സിസ്റ്റം അഥവാ നികുതി വ്യവസ്ഥ. വളരെ വിപുലമായിട്ടുള്ള സൈന്യത്തെയും ഉദ്യോഗസ്ഥ വൃന്ദത്തെയും നിലനിർത്താൻ മൗര്യൻ രാഷ്ട്രത്തിന് അല്ലെങ്കിൽ സാമ്രാജ്യത്തിന് വലിയ തോതിലുള്ള വരുമാനം ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ ധാരാളം നികുതികൾ ഈടാക്കിയിരുന്നു. അപ്പോൾ ഭൂനികുതിയായിരുന്നു ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനമായിട്ട് ആ കാലഘട്ടത്തിൽ കണക്കാക്കിയിരുന്നത്. ഖനനം, ലൈസൻസുകൾ, എക്സ്പോർട്ട് ഇമ്പോർട്ട് അഥവാ കയറ്റുമതി ഇറക്കുമതി ടാക്സ് എന്നിവയും എന്താണ് രാജ്യത്തിൻ്റെ വരുമാനം ഉണ്ടാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. എങ്കിലും ഖനനം, മദ്യം, വ്യാപാരം, ആയുധ നിർമ്മാണം തുടങ്ങിയവയുടെ കുത്തക സർക്കാരിന് തന്നെയായിരുന്നു. ഇത് രാജഭണ്ഡാരങ്ങളിലേക്ക് വൻ തോതിൽ പണമെത്തിച്ചു. എന്ന് പറഞ്ഞാൽ ഈ ടാക്സ് നേടിക്കൊടുക്കുന്നതിൽ ഈ എന്താണ് ഖനനം, ലൈസൻസ്, എക്സ്പോർട്ട് ഇമ്പോർട്ടാണ് ഏറ്റവും കൂടുതൽ വരുമാനം ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കി കൊടുത്തിരുന്നത്. പിന്നീട് കര ജലഗതാഗത സിസ്റ്റം എന്ന് പറയുന്നത് സാമ്രാജ്യത്തിൻ്റെ നിലനിൽപ്പിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. വ്യാപാരത്തിൻ്റെ വളർച്ച ഈ ഗതാഗത മാർഗങ്ങളുടെ വളർച്ചയെയാണ് ആശ്രയിച്ചു നിന്നിരുന്നത്. കേന്ദ്രങ്ങളിൽ പ്രവിശ്യകളിലേക്കുള്ള യാത്രകൾക്ക് ദീർഘകാലം എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഗതാഗത സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനും യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും രാജ്യം പ്രത്യേകമായിട്ടുള്ള നടപടികൾ കൈക്കൊണ്ടിരുന്നു. അപ്പോൾ ചുരുക്കത്തിൽ മൗര്യൻ ഭരണ സമ്പ്രദായം എന്ന് പറയുന്നത് ആധുനിക ഭരണ സിസ്റ്റത്തിൻ്റെ
എന്നോട് ഉള്ള എല്ലാ കാര്യങ്ങളും ആ കാലഘട്ടത്തിൽ തന്നെ നടപ്പിലാക്കിയിരുന്നുവെന്ന് വളരെ വ്യക്തമാകുന്ന തെളിവുകളാണ് വിവിധ ഗ്രന്ഥങ്ങളിൽ നിന്നും ഹിസ്റ്റോറിയൻസ് നമുക്ക് നൽകുന്നത്. നെക്സ്റ്റ് അനദർ ഇമ്പോർട്ടൻ്റ് ടോപ്പിക്, പോസ്റ്റ് മൗര്യൻ പീരിയഡ്, ന്യൂ നേഷൻസ് ഓഫ് കിങ്ഷിപ്പ്, അഥവാ മൗര്യാനന്തര കാലം, രാജ്യത്വത്തെക്കുറിച്ചുള്ള നവസങ്കല്പങ്ങൾ എന്ന് പറഞ്ഞാൽ മൗര്യൻ ഭരണത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം വന്ന പുതിയ ഒരു ഡെവലപ്മെൻസിനെ കുറിച്ചിട്ടാണ് ഇവിടെ പരാമർശിക്കുന്നത്. മൗര്യൻ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയെ തുടർന്ന് വടക്കേ ഇന്ത്യയിൽ ചില രാഷ്ട്രീയ അസ്ഥിരതകൾ ഉടലെടുത്തു. ഇത് പ്രകാരം ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത്, വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലായിട്ട് ഗ്രീക്കുകാർ, ശാകന്മാർ, പാർത്തിയന്മാർ, കുശാനന്മാർ എന്നിങ്ങനെ വിവിധ രാജവംശങ്ങൾ അല്ലെങ്കിൽ വിവിധ പരമ്പരകൾ കൈയടക്കി. ഗംഗാസമതലത്തിലെ ഭരണം എന്ന് പറയുന്നത് സുങ്കന്മാരും കണ്വന്മാരും പിടിച്ചെടുത്തു. ഒറീസയിൽ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കലിംഗയുമായി ബന്ധപ്പെട്ട ഏരിയയിൽ വരെ ഈ കണ്വ സുങ്ക രാജവംശങ്ങൾ എത്തിപ്പെട്ടു. ഇവ കൂടാതെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് BCE 200-നും CE 300-നും ഇടയിൽ ഡെക്കാനിലും അതിനപ്പുറത്തുള്ള തെക്കൻ പ്രദേശങ്ങളിലൊക്കെ നിരവധി പുതിയ രാജ്യങ്ങൾ ഉയർന്നു വരികയുണ്ടായി. എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് തമിഴകത്തിലെ ചേര, ചോള, പാണ്ഡ്യ എന്ന് പറയുന്ന മുപ്പൻ വാഴ്ചകൾ നിലനിന്നു. ഇപ്പോഴത്തെ ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലായിരുന്നു ഈ മൂന്ന് രാജവംശങ്ങളുടെ അഭിവൃദ്ധി കാണപ്പെട്ടിരുന്നത്. അപ്പോൾ ചോളന്മാർ, ചേരന്മാർ, പാണ്ഡ്യന്മാർ എന്നിവയെ കുറിച്ചൊക്കെ നിങ്ങൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. നെക്സ്റ്റ്, ഡിവൈൻ കിങ്സ് അഥവാ ദിവ്യരാജാക്കന്മാർ. എന്തായിരുന്നു ദിവ്യരാജാക്കന്മാരുടെ പ്രത്യേകത എന്നുള്ളത് നോക്കാം. രാജാക്കന്മാരും മുഖ്യന്മാരും ഉന്നത പദവി കൈവരിക്കാൻ കണ്ടെത്തിയ ഏറ്റവും നല്ല വഴി എന്നായിരുന്നു ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ പ്രതി പുരുഷനാവുക എന്നുള്ളത്. അതായത് ഭൂമിയിൽ ദൈവത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് രാജാക്കന്മാർ അവരെ തന്നെ സ്വയം പുകഴ്ത്തി, അല്ലെങ്കിൽ അവർ അങ്ങനെയാണ് ജനങ്ങളെ വിശ്വസിപ്പിച്ചത്. കുശാനന്മാരായിരുന്നു ഈ ദിവ്യരാജാക്കന്മാരുടെ രീതി ഫോളോ ചെയ്തിരുന്നത്. കുശാന രാജവംശത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള റൂളറായ കനിഷ്കനായിരുന്നു ഇതിലെ ഏറ്റവും അറിയപ്പെട്ടിരുന്നത്. അതായത് ശിലാശാസനങ്ങളിൽ നിന്നും ഗ്രന്ഥ പാരമ്പര്യങ്ങളിൽ നിന്നുമാണ് അവരുടെ ചരിത്രം പുനർനിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ രാജത്വത്തെക്കുറിച്ചിട്ടുള്ള കുശാനന്മാരുടെ സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് അവരുടെ നാണയങ്ങളിലും ശില്പങ്ങളിലും ആവിഷ്കരിച്ചിട്ടുണ്ട്. അതായത് തങ്ങൾ ദൈവതുല്യരാണെന്ന് കുശാനന്മാർ സ്വയം കരുതിയതിൻ്റെ തെളിവായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിമകളെന്ന് ചില ചരിത്രകാരന്മാരെ എന്താണ് വിശ്വസിക്കുന്നത്, ആ കാലഘട്ടത്തിൽ കണ്ടെത്തിയ പ്രതിമകൾ അവരിങ്ങനെ ദിവ്യരാജാക്കന്മാരാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് നിർമ്മിച്ചതാണെന്ന് ഹിസ്റ്റോറിയൻസ് വിശ്വസിക്കുന്നു. ദേവപുത്ര എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചവരായിരുന്നു ഈ ദിവ്യരാജാക്കന്മാർ, അല്ലെങ്കിൽ കുശാന രാജവംശത്തിൽപ്പെട്ട ആളുകൾ. മറ്റൊരു സവിശേഷതയായിട്ട് സ്റ്റോറിൻസ് ചൂണ്ടിക്കാണിക്കുന്നത് വിവിധ ദൈവങ്ങളുടെ പ്രതിപുരുഷന്മാരായി അവർ അവകാശപ്പെട്ടു. പിന്നെ വലിയ വലിയ അവരുടെ തന്നെ സ്വന്തം പ്രതിമകൾ അവർ സ്ഥാപിച്ചു. പിന്നെ ദേവപുത്ര പോലുള്ള പ്രത്യേകമായിട്ടുള്ള സ്ഥാനപ്പേര് ചേർത്തു. പിന്നെ വലിയ വലിയ യാഗങ്ങൾ നടത്തി, പ്രശസ്തികളൊക്കെ രചിച്ചുകൊണ്ട് ഭൂമിയിൽ അവർ ജനങ്ങളുടെ ഇടയിൽ അധികാരം സ്ഥാപിച്ചെടുക്കുകയായിരുന്നു. അനദർ ഇമ്പോർട്ടൻ്റ് ടോപ്പിക്, ദ ഗുപ്ത എംപയർ അഥവാ ഗുപ്ത സാമ്രാജ്യം. മൗര്യ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം നിരവധി ചെറിയ രാജ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ CE 400-ൽ വലിയ രാജ്യങ്ങൾ വളർന്നു വരികയും ഈ കൂട്ടത്തിൽ ഏറ്റവും ഫേമസ് ആയിട്ട് അല്ലെങ്കിൽ ശക്തമായിട്ട് വളർന്നു വന്നത് ഗുപ്ത സാമ്രാജ്യമായിരുന്നു. ഇവയിൽ പല രാജ്യങ്ങളും ഫ്യൂഡൽ ഭരണാധികാരികളായ സാമന്തന്മാരെയാണ് ആശ്രയിച്ചിരുന്നത്. ഭൂമിക്കു മേലുള്ള നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ പ്രാദേശിക വിഭവങ്ങൾ സമാഹരിച്ചിരുന്നത് അല്ലെങ്കിൽ കളക്ട് ചെയ്തിരുന്നത് സാമന്തന്മാർ എന്ന് പറയുന്ന ഭൂപ്രഭുക്കളായിരുന്നു. അപ്പോൾ ഈ ഗുപ്ത സാമ്രാജ്യത്തെക്കുറിച്ച് പ്രധാനമായിട്ടും നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത് നാണയങ്ങൾ, ശിലാശാസനങ്ങൾ, സാഹിത്യം, അതുപോലെ പ്രശസ്തികൾ എന്നിവയിൽ നിന്നെല്ലാമായിരുന്നു.
ഇവ കൂടാതെ രാജാക്കന്മാരെയും രക്ഷാധികാരികളെയും വാഴ്ത്തിക്കൊണ്ട് കവികൾ രചിച്ച വിശേഷ രീതിയിലുള്ള ശിലാലിഖിതങ്ങളാണ് പ്രശസ്തികൾ എന്ന് പറയുന്നത്. ഇത്തരം രചനകളിൽ നിന്ന് വസ്തുതകൾ ശേഖരിക്കാൻ ഹിസ്റ്റോറിയൻസ് പലപ്പോഴും ശ്രമം നടത്തിയിട്ടുണ്ട്. സംസ്കൃത ഭാഷയിൽ ഹരിസേനൻ രചിച്ചിട്ടുള്ള പ്രയാഗ പ്രശസ്തിയാണ് അല്ലെങ്കിൽ അലഹബാദ് സ്തംഭം എന്ന പേരിലും ഈ പ്രയാഗ പ്രശസ്തിയെ അറിയപ്പെട്ടിരുന്നു. ഈ ഒരു പ്രശസ്തി ഗുപ്ത കാലഘട്ടത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്നതിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമായിരുന്നു. ഈ പ്രശസ്തി എന്ന് പറയുന്നത് നമ്മുടെ കേരള കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കേരള ഭരണത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ചോള ചേര പാണ്ഡ്യം ആ കാലഘട്ടങ്ങളിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഈ കേരളത്തിലെ പഴയ കാലഘട്ടത്തിലെ രാജഭരണം നടന്നിരുന്ന കാലഘട്ടത്തിൽ ഈ പാണന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗമായിരുന്നു ഈ ഡ്യൂട്ടി ഏറ്റെടുത്തിരുന്നത്. ഇവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് വിവിധ പ്രദേശങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ സവിശേഷതകളും ഈ നമ്മുടെ ഈ പാണൻ്റെ അല്ലെങ്കിൽ ഏത് രാജ്യത്താണോ ഈ സഞ്ചാരി അവിടുത്തെ രാജാവിൻ്റെ മുമ്പിൽ പാടി പുകഴ്ത്തി കൊണ്ട് വിവരിക്കുന്ന ഒരു കവിതയായിട്ട് അവതരിപ്പിക്കുന്നു. പാണൻ്റെ പാട്ട് എന്ന രീതിയിലാണ് പറയാം. പഴയ അപ്പം ഇതിനോട് നമുക്കിതിനെ ഉപമിക്കാവുന്നതാണ്. ഇവ കൂടാതെ പിന്നീട് ചൈനീസ് സഞ്ചാരികളായ ഫാഹിയാൻ ഇത് സിംഗ് എന്നിവരുടെ യാത്രാ വിവരങ്ങളിൽ നിന്നും അന്നത്തെ ജനങ്ങളുടെ സാമൂഹിക സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാൻ സഹായിക്കുന്നുണ്ട്. പിന്നീട് കുശാന രാജവംശത്തിൻ്റെ പതനത്തോടെ അല്ലെങ്കിൽ കുശാന രാജവംശം തകർന്നതോടു കൂടിയിട്ട് വളർന്നു വന്ന സാമ്രാജ്യമായിരുന്നു ഗുപ്ത സാമ്രാജ്യം. അപ്പോൾ ഈ ഗുപ്ത സാമ്രാജ്യം എന്ന് പറയുന്നത് മൗര്യ സാമ്രാജ്യത്തിൻ്റെ അത്ര വാസ്റ്റ് എമ്പയറൊന്നും ആയിരുന്നില്ല. എങ്കിലും ഒരു നൂറ്റാണ്ടുകാലം വടക്കേ ഇന്ത്യയിലെ രാഷ്ട്രീയ ഐക്യത്തെ അല്ലെങ്കിൽ വളരെ ശക്തമായിട്ട് നിലനിർത്താൻ ഈ ഗുപ്ത സാമ്രാജ്യത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് മറ്റൊരു സവിശേഷതയായിരുന്നു. ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ ചില സവിശേഷതകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഗുപ്ത സാമ്രാജ്യത്തിന് ചില ഭൗതിക നേട്ടങ്ങൾ ഉണ്ടായിരുന്നു. അതായത് അധികാരത്തിലേക്ക് ഉയർന്നു വരാൻ സഹായിച്ച ഘടകത്തെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഒന്നാമതായിട്ട് അവരുടെ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് ബീഹാറും ഉത്തർപ്രദേശും അടങ്ങുന്ന ഏരിയയായിരുന്നു. ഇത് എന്താണ് നമ്മുടെ മഗധയെ പറഞ്ഞ പോലെ ഈ ഗുപ്ത സാമ്രാജ്യത്തെ വളരെ ഫലഭൂയിഷ്ഠമായിട്ടുള്ള ഒരു പ്രദേശമായിട്ടായിരുന്നു കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഫലഭൂയിഷ്ഠമായിട്ടുള്ള ഏരിയ അവരുടെ വിജയത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഭരണത്തെ സഹായിച്ചു. രണ്ടാമതായിട്ട് മധ്യേന്ത്യയിലും ബീഹാറിലുമുള്ള ഇരുമ്പ് അയിരുകൾ അവർക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞു. മൂന്നാമത്തേത് പട്ടുപാത അല്ലെങ്കിൽ സിൽക്ക് റൂട്ട് എന്നറിയപ്പെടുന്ന പ്രദേശങ്ങളോട് ചേർന്ന് കിടന്നിരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഗുണങ്ങളും ഈ ഗുപ്ത സാമ്രാജ്യത്തിന് ലഭിച്ചു. ഈ ഘടകങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഗുപ്ത സാമ്രാജ്യ സ്ഥാപകർക്ക് മഗധ, അതുപോലെ അയോധ്യ, പ്രയാഗ് എന്ന് പറയുന്നത് അലഹബാദ് പോലെയുള്ള ഏരിയയിൽ, പിന്നെ മധ്യ ഗംഗാ സമതലം എന്നിങ്ങനെ വിവിധ വിശാലമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് അവരുടെ സാമ്രാജ്യം വ്യാപിപ്പിക്കുന്നതിന് ഗുപ്തന്മാർക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഘടകങ്ങളായിരുന്നു. ഇനി ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകന്മാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായിട്ട് കണക്കാക്കുന്നത് ശ്രീഗുപ്തനെയായിരുന്നു. ഗുപ്ത സാമ്രാജ്യത്തിലെ ആദ്യത്തെ രാജാവ് എന്ന് പറയുന്നത് ചന്ദ്രഗുപ്തൻ ഒന്നാമനായിരുന്നു. ആക്രമണങ്ങളിലൂടെയും വിവാഹ ബന്ധങ്ങളിലൂടെയും അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തിൻ്റെ ശക്തി വികസിപ്പിച്ചു. 319 CE മുതൽ 320 CE വരെ ഗുപ്തവർഷം എന്ന പേരിലാണ് അത് അറിയപ്പെട്ടിരുന്നത്. ചന്ദ്രഗുപ്തൻ ഒന്നാമന് ശേഷം അദ്ദേഹത്തിൻ്റെ പുത്രനായ സമുദ്രഗുപ്തൻ കിരീടാവകാശിയായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആക്രമണങ്ങളും പ്രശസ്തിയും അലഹബാദിലെ സ്തംഭലിഖിതത്തിൽ അല്ലെങ്കിൽ പ്രയാഗ പ്രശസ്തിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ധീരയോദ്ധാവായ സമുദ്രഗുപ്തൻ ഇന്ത്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിലാക്കി. യുദ്ധവീരനും ആക്രമണകാരിയുമായിരുന്ന അദ്ദേഹത്തെ ഇന്ത്യൻ നെപ്പോളിയൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇന്ത്യൻ നെപ്പോളിയൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ചന്ദ്രഗുപ്തൻ ഒന്നാമൻ്റെ മകനായിരുന്നു സമുദ്രഗുപ്തൻ. അപ്പോൾ സമുദ്രഗുപ്തന് ശേഷം അധികാരത്തിലെത്തിയത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര് ചന്ദ്രഗുപ്തൻ രണ്ടാമനായിരുന്നു. വിക്രമാദിത്യൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ചന്ദ്രഗുപ്തൻ രണ്ടാമൻ കലയുടെയും സാഹിത്യത്തിൻ്റെയും സർവ്വരക്ഷാധികാരിയായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ രാജസദസ്സ് നവരത്നങ്ങളാൽ അലങ്കൃതമായിരുന്നു.
അതിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കവിയായിരുന്നു കാളിദാസൻ. ചന്ദ്രഗുപ്തൻ രണ്ടാമന്റെ കാലത്തായിരുന്നു ചൈനീസ് സഞ്ചാരികളായ ഫാഹിയാന് ഇന്ത്യ സന്ദർശിച്ചത്. അപ്പോൾ ചന്ദ്രഗുപ്തന് ശേഷം വന്ന അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ എന്ന് പറയുന്നത് മകനായ കുമാരഗുപ്തനായിരുന്നു. ഈ കുമാരഗുപ്തൻ്റെ കാലത്ത് ഭരണകാലത്തിൻ്റെ അന്ത്യവർഷങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നീട് എന്താണ്, ഹൂണന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗം ഗുപ്ത സാമ്രാജ്യത്തെ ആക്രമിച്ചു. അപ്പോൾ ഈ ഹൂണന്മാരുടെ ആക്രമണത്തെ തടഞ്ഞത് കുമാരഗുപ്തൻ്റെ മകനായ സ്കന്ദഗുപ്തനായിരുന്നു. സ്കന്ദഗുപ്തന് ഹൂണന്മാരുടെ ആക്രമണത്തെ വളരെ വിജയപൂർവം നേരിടാൻ കഴിഞ്ഞു. സ്കന്ദഗുപ്തൻ എന്ന് പറയുന്നത് ഈ ഗുപ്ത സാമ്രാജ്യത്തിലെ ഏറ്റവും ശക്തനായ ലാസ്റ്റ് റൂളറായിട്ടാണ് കണക്കാക്കുന്നത്. സ്കന്ദഗുപ്തൻ്റെ മരണശേഷം ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ ശക്തി ക്ഷയിക്കാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ എന്ന് പറയുന്നത് വളരെ ദുർബലരായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് ഗുപ്ത സാമ്രാജ്യം മധ്യേന്ത്യയിലെ ഏതാനും ചില ഏരിയകളിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ് ഹിസ്റ്റോറിയൻസ് നമ്മെ കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇതോടുകൂടിയിട്ട് മൗര്യൻ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയെ തുടർന്ന് ഗുപ്ത സാമ്രാജ്യം ഉയർന്നു വന്നു. അങ്ങനെ ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ നാശവും സംഭവിച്ചു. അനദർ ടോപ്പിക്, ചേഞ്ചിങ് കൺട്രി സൈഡ് അഥവാ പോപ്പുലർ പെർസെപ്ഷൻ ഓഫ് കിങ് അഥവാ മാറിക്കൊണ്ടിരിക്കുന്ന ഗ്രാമപ്രദേശം, രാജാക്കന്മാരെ പറ്റിയുള്ള ഒരു ജനകീയ ധാരണ എന്ന് പറഞ്ഞാൽ, രാജാക്കന്മാരെ പറ്റി ജനങ്ങൾക്കുണ്ടായിരുന്ന ധാരണകൾ എന്തൊക്കെയായിരുന്നെന്ന് മനസ്സിലാക്കുന്നതിന് തെളിവുകളൊന്നും ശിലാലിഖിതങ്ങളിൽ അല്ലെങ്കിൽ ഇൻസ്ക്രിപ്ഷനിൽ നിന്ന് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ജാതക കഥകളിലും പഞ്ചതന്ത്ര കഥകളിലും വിശകലനം ചെയ്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ഹിസ്റ്റോറിയൻസ് ഒരു ശ്രമം നടത്തി. ഇതിൻ്റെ ഭാഗമായിട്ട് സിഇ 1-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ പാലി ഭാഷയിലാണ് ജാതക കഥകൾ എഴുതപ്പെട്ടതായിട്ട് കണ്ടത്. ഗണ്ഡതിണ്ടു ജാതക എന്നറിയപ്പെടുന്ന ഒരു കഥ ദുരാത്മാവായ ഒരു രാജാവിൻ്റെ കീഴിൽ കഴിയേണ്ടി വന്ന പ്രജകളുടെ വളരെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ചിട്ടാണ് വിവരിക്കുന്നത്. ഈ കഥയിലെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഒരു ക്രൂരനായ രാജാവിൻ്റെ കീഴിൽ കഴിയേണ്ടി വന്ന പ്രജകളുടെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ചിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതായത് വൃദ്ധരായ സ്ത്രീ പുരുഷന്മാരെ, കർഷകർ, ഗ്രാമത്തിലെ ചെറിയ കുട്ടികളെ, ആട്ടിടയന്മാർ, മൃഗങ്ങൾ എന്നിവ പോലും ഉൾപ്പെട്ടിരുന്നു. ഒരു ദിവസം തന്നെ രാജാവ് വേഷപ്രസ്ഥനായിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അറിയുന്നതിന് വേണ്ടിയിട്ട് സഞ്ചരിച്ചു. അപ്പോൾ ഈ രാജാവ് ചോദിക്കുന്ന ആളുകളെല്ലാം രാജാവിനെ വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണ് രാജാവാണെന്നറിയാതെ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞത്. അപ്പോൾ ഇവരുടെ ഈ പ്രജകളുടെ ദുരന്തങ്ങൾക്കെല്ലാം കാരണക്കാരൻ രാജാവാണെന്ന് അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അപ്പോൾ രാത്രിയിൽ കള്ളന്മാരും പകലിൽ രാജാവിൻ്റെ നികുതി പിരിവുകാരും തങ്ങളെ ആക്രമിക്കപ്പെടുകയാണെന്ന് വേഷപ്രജ്ഞനായ രാജാവിനോട് ഗ്രാമത്തിലെ മിക്കവാറും എല്ലാ ആളുകളും ഒരേ രീതിയിൽ പരാതി പറഞ്ഞു. ഇവയിൽ നിന്നൊക്കെ പീഡനം അനുഭവിച്ച് ഒരുപാട് ഗ്രാമീണർ ആ കാലഘട്ടങ്ങളിൽ കാടുകളിലേക്ക് കുടിയേറി പാർത്തു. അപ്പോൾ ഈ ഒരു കഥ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് രാജാവും പ്രജയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിലുള്ളതല്ല എന്ന് ഈ കഥയിലൂടെ ഹിസ്റ്റോറിയൻസ് നമ്മെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ രാജാക്കന്മാർ പലപ്പോഴും അവരുടെ കനത്ത നികുതി മൂലം ആ കാലഘട്ടത്തിൽ ജനങ്ങളെ നല്ല രീതിയിൽ ചൂഷണം ചെയ്തിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു സ്റ്റോറിയാണ് ഈ പഞ്ചതന്ത്ര കഥകളിലും അതുപോലെ ഉള്ള ജാതക കഥകളിൽ നിന്നൊക്കെ ഹിസ്റ്റോറിയൻസ് കണ്ടെടുത്ത കാര്യമെന്ന് പറയുന്നത്. അനദർ ടോപ്പിക്, സ്ട്രാറ്റജീസ് ഫോർ ഇൻക്രീസിംഗ് പ്രൊഡക്ഷൻ അഥവാ ഉൽപ്പാദനം വർദ്ധിക്കാനുള്ള തന്ത്രങ്ങൾ. ഉൽപ്പാദന വർധനവിന് വേണ്ടിയിട്ട് പല തന്ത്രങ്ങളും ഗ്രാമീണർ ആവിഷ്കരിച്ചിരുന്നു. അതായത് BC 6-ാം നൂറ്റാണ്ട് മുതൽ കർഷകർ നിലം ഉഴുതുന്നതിനായിട്ട് കലപ്പ ഉപയോഗിച്ചു, പ്ലോ ഉപയോഗിക്കാൻ തുടങ്ങി. മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഗംഗ, കാവേരി എന്നീ നദികൾ അവരുടെ ചുറ്റുമുള്ള ഏരിയകളിലുള്ള പ്രദേശങ്ങളിൽ കലപ്പ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന രീതി വളരെ പെട്ടെന്ന് തന്നെ പ്രചാരത്തിൽ നേടി. രണ്ടാമത്തെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഞാറ് പറിച്ച് നട.
അതായത് കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാറ് പറിച്ച് നടുന്ന രീതി ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ നെല്ല് ഉൽപ്പാദനം ഇതുകൊണ്ട് വളരെയധികം ഉണ്ടായി. ഈ രീതി എല്ലായിടത്തും വ്യാപകമായിരുന്നില്ല. ആ കാലഘട്ടങ്ങളിലെ ജലസമൃദ്ധിയുള്ള പ്രദേശമാണ് ആ കാലഘട്ടത്തിലെ നെൽകൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. പിന്നെ ഒരു മാർഗം അല്ലെങ്കിൽ ഒരു തന്ത്രം എന്ന് പറയുന്നത് ജലസേചന മാർഗമായിരുന്നു. അതായത് കിണർ, കുളങ്ങൾ, ജലസംഭരണികൾ, കനാലുകൾ എന്നിവ നിർമ്മിച്ചുകൊണ്ട് അവർ കൃഷിയെ അഭിവൃദ്ധിപ്പെടുത്തി. രാജാവ് ഉൾപ്പെടെയുള്ള ശക്തരായ വ്യക്തികൾ ഈ പ്രക്രിയയിൽ പങ്കുചേർന്നു. അതുകൊണ്ട് തന്നെ ഇതോടുകൂടിയിട്ട് രാജ്യത്തിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. നെക്സ്റ്റ് വെരി സ്മോൾ ടോപ്പിക്, ഡിഫറൻസസ് ഇൻ റൂറൽ സൊസൈറ്റി, അഥവാ ഗ്രാമീണ സമൂഹങ്ങളിലെ വ്യത്യാസത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം കാർഷിക ഉൽപ്പാദനത്തിൽ വൻ വർധനവ് ഉണ്ടാക്കി. പക്ഷേ ഇത് ഗ്രാമീണ ജനങ്ങൾക്ക് എല്ലാവർക്കും തുല്യമായിട്ടൊന്നും ലഭിച്ചിരുന്നില്ല. അപ്പോൾ കർഷകർക്കിടയിൽ വൻ തോതിൽ സാമൂഹിക വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെ കുറിച്ചിട്ടാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. അപ്പം വൻ ഭൂ ഉടമകളും ഗ്രാമത്തലവനും വലിയ പ്രമാണിമാരായിട്ട് ഉയർന്നു വന്നു. ആ കാലഘട്ടങ്ങളിൽ കർഷകർക്ക് മേൽ അവർ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. മറ്റൊരു പ്രത്യേകത, ഗ്രാമത്തലവൻ്റെ പദവി പാരമ്പര്യമാക്കി തീർത്തു. വൻകിട ഭൂ ഉടമകളിൽ വെള്ളാളർ അല്ലെങ്കിൽ ഉഴവുകാർ എന്ന് പറഞ്ഞാൽ നിലം ഉഴുതുമറിക്കുന്നതിന് പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്നു. അവരെ പറയുന്നത് വെള്ളാളർ എന്ന പേരിലായിരുന്നു. പിന്നെ അടിമകൾ എന്നിവരൊക്കെ ഈ കാറ്റഗറിയിൽ ഉൾപ്പെട്ടു. ഈ വെള്ളാളർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെട്ടവരായിരുന്നു. അപ്പോൾ വ്യത്യസ്തരായ തരത്തിൽപ്പെട്ട ജനങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാകുന്ന ഒരു ചിത്രമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ ഭൂസ്വത്ത്, അതുപോലെ അധ്വാനം, പുതിയ സാങ്കേതിക വിദ്യ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ഈ വ്യത്യാസങ്ങൾ നിലനിർത്തി പോകുന്നത്.